ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഓഫറിലെടുത്ത മിക്സർ ഗ്രൈൻഡറാണിത്. 5 ജാർ മിക്സിയാണ്. അപ്പോൾ ഇത് ഒരു ജ്യൂസ്, ഒരു മീഡിയം ജാറ്, പിന്നെ വലിയ ഒരു ജാറ്, പിന്നെ 2 ചെറിയ ജാറ് കൂടിയുണ്ട്. പൊടിക്കുന്ന ചെറിയ ജാറ് 2 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ബട്ടർഫ്ലൈയുടേതാണ് എടുത്തിരിക്കുന്നത്. 2850 രൂപയേ ആയുള്ളൂ. അപ്പോൾ ഇത് നല്ല ലാഭമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഈ ചെറിയ 2 ടിന്നുകൾ കൂടിയുണ്ട്. നമ്മളിപ്പോൾ പൊടിച്ചിട്ടൊക്കെ നമുക്ക് മാറ്റി സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ 2 ടിന്നുകൾ. ഈ ജാറിൻ്റെ അകത്ത് നമ്മൾ വെച്ച് പൊടിച്ചതിന് ശേഷം അത് ആ ടിന്നിൽ തന്നെ അടച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് നല്ല ലാഭമായിട്ട് തോന്നിയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, താങ്ക്